കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം അഷ്ടപ്രാക്ഷേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനകാരുണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം തസ്മൈ ശ്രീഗുരവേ നമഃ. നമഃ വിഷ്ണുപാദായ കൃഷ്ണപ്രസ്ഥായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനേ നമാചാര്യ പാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാമതായ നഗരഗ്രാമതാരിണെ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രസ്ഥായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് നമുക്ക് സ്ലൈഡ് കറക്റ്റ് ആയിട്ടല്ല കിടക്കുന്നത്. അപ്പൊ ഇന്നിപ്പോ ഷെയർ ചെയ്യുന്നില്ല. 12ാമത്തെ ശ്ലോകം മുതല് സ്ലൈഡില് വേറെ കിടക്കുന്നത്. അപ്പൊ എല്ലാവരും ബുക്ക് എടുത്തിട്ടുണ്ടല്ലോ അല്ലേ? ഞങ്ങൾക്ക് ഇല്ല. ബുക്ക് വാങ്ങിക്കണം. ലെവൽ 2 ആയിട്ട് നമ്മൾ ബുക്ക് വാങ്ങിക്കാതിരുന്ന എങ്ങനെയാണ്? ഹരേ കൃഷ്ണ. ബുക്ക് ഞാൻ ബാംഗ്ലൂരിലാണ്, ഇവിടെ കിട്ടുന്നില്ല. അതിവിടെ ട്രിവാൻഡ്രത്തുണ്ട്. പിന്നെ അഡ്രസ് തരാം, ഞാൻ നമ്പർ തരാം, അവർ അയച്ചു തരും. അങ്ങനെ തന്നാ ഞങ്ങള് മേടിക്കാം മാതാജി. അല്ല, അത് നേരത്തെ ചോദിക്കാത്തുണ്ടായിരുന്നു. ഞാനിവിടെ ഇസ്കണിലെല്ലാം പോയി നോക്കി, കിട്ടിയില്ല ബാംഗ്ലൂർ. അവര് അയച്ചു തരും. അതിന്റെ പോസ്റ്റൽ ചാർജ് ഇവിടെ കൊടുക്കണമെന്നേ ഉള്ളൂ. അത് കൊടുക്കാം. കന്നഡയേ ഉള്ളൂ ഇവിടെ, കന്നഡ, ഇംഗ്ലീഷ്. മലയാളം എഡിഷൻ കിട്ടത്തില്ല മാതാജി ബാംഗ്ലൂരില്. ഞാൻ നാട്ടിൽ നിന്നാ വാങ്ങിച്ചത്. ട്രിവാൻഡ്രത്ത് കിട്ടും മാതാജി. കിട്ടും. ഡിസ്കൗണ്ടിന്റെ ഷോപ്പില് കിട്ടും. ഞാൻ ഗുരുവായൂരില്. അവര് ഇന്നിപ്പോ വിളിച്ച് പറഞ്ഞാല് അവര് നാളെ തന്നെ അയച്ചു തരും. അറിയാം, ഞങ്ങള് പേ ചെയ്ത് വാങ്ങിച്ചോളാം മാതാജി. നമ്പർ ഒന്ന് തരണേ ക്ലാസ് കഴിയുമ്പോ. ഗ്രൂപ്പില് നമ്പർ ഇടാം. അമ്പേ മാതാജി ഗിരിപ്രഭുവിന്റെ നമ്പർ ഒന്നിട്ടേക്കണേ. അറിയില്ലേ അമ്പേ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അല്ലെ ഞാൻ ഇട്ടേക്കാം. കൃഷ്ണ. അപ്പൊ 12ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ.
12 മുതല് 12 മുതൽ 15 വരെയുള്ള ശ്ലോകങ്ങളില് ഭൗതിക ലോകത്ത് വെച്ച് തന്നെ കൃഷ്ണാവബോധം വളർത്തിയെടുക്കാൻ കഴിയും എന്നതിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. കൃഷ്ണനാണ് ഈ പ്രത്യക്ഷ പ്രപഞ്ചം നിലനിർത്തുന്നതെന്ന് അംഗീകരിച്ച് ജ്ഞാനത്തിൽ സ്ഥിരപ്രതിഷ്ഠനായാല് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇവിടെ വച്ച് തന്നെ നമുക്ക് കൃഷ്ണാവബോധം വളർത്തിയെടുക്കാനും സാധിക്കും എന്നാണ് ഇവിടെ 12 മുതൽ 15 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ വായിച്ചോളൂ, 12 ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. യഥാദിത്യഗതം തേജോ ജഗദ്ഭാസയതേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിദ്ധി മാമകം. ഹരേ കൃഷ്ണ. വിവർത്തനം പറയുന്നു. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നതാണ്. അപ്പൊ എല്ലാ തേജസ്സുകളും ഭഗവാനിൽ നിന്നാണ്. സൂര്യചന്ദ്രന്മാരുടെയും അഗ്നിയുടെയും. നമ്മൾ ഭൗതിക ലോകത്ത് നമുക്ക് പ്രകാശം വേണം അല്ലെ? അതേസമയം ധാമത്തില് ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയിൽ നിന്ന് വരുന്ന തേജസ് കൊണ്ട് എല്ലാവരും പ്രകാശമാനമായിരിക്കും. അവിടെ പിന്നെ പ്രത്യേകിച്ച് സൂര്യനും ചന്ദ്രനും വേണ്ട എന്ന് നമ്മൾ പഠിച്ചു അല്ലെ? അവിടെ സൂര്യചന്ദ്രന്മാരൊന്നും വേണ്ട, ഇലക്ട്രിസിറ്റി വേണ്ട അല്ലെ, അഗ്നി വേണ്ട എന്ന് നമ്മൾ പഠിച്ചു. അതേസമയം ഇവിടെ കിട്ടുന്നതെല്ലാം ഭഗവാനിൽ നിന്ന് വരുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഏതാണ് പ്രപഞ്ചത്തിന്റെ അതിന്റെ വ്യോമത്തിൽ കൃഷ്ണൻ നിലനിർത്തുന്നു എന്നാണ് പറയുന്നത്. വ്യോമം എന്ന് പറയുമ്പോൾ ഏതാ? ജ്യോതിസിന്റെ ഉറവിടമായിട്ടുള്ള ഒരു ഭ്രമണപദം, എല്ലാ ഭ്രമണപദം ആണ്. അപ്പൊ അവിടെ നിർത്തുകയാണ് ഭഗവാൻ. എല്ലാം ഇതിനാണ് പ്രപഞ്ചത്തെ നിലനിർത്തുകയാണ് എന്നാണ്. അപ്പൊ എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണ്. സൗരയുധത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നത് സൂര്യനാണ്. പക്ഷെ സൂര്യൻ ആരുടേതാണ്? ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റേതാണ് അല്ലെ? സൗരഗ്രഹ മണ്ഡലങ്ങളും സൂര്യനും ചന്ദ്രനും എല്ലാം ഉണ്ട്. എല്ലാം ഏതാണ്? ഓരോ വിശ്വത്തിലും സൂര്യൻ എന്ന ഒന്നേ ഉള്ളൂ. പിന്നെ ഏതാണ്? ഭഗവാന്റെ പരവ്യോമത്തിലെ ആധ്യാത്മിക ജ്യോതിസാണ് സൂര്യപ്രകാശമാകുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് പ്രകാശം ഉണ്ടാകുന്നത് അല്ലെ? അപ്പൊ ഭഗവാന്റെ പ്രകാശം തന്നെയാണ് സൂര്യന്റെ പ്രകാശമായിട്ട് മാറുന്നത്. മനുഷ്യരുടെ പ്രവർത്തനങ്ങളെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് ഈ സൂര്യപ്രകാശവും അഗ്നിയും നിലാവുമാണ്. ജീവാത്മാക്കൾക്ക് എത്രയും അത്യാവശ്യമായിട്ടുള്ള 3 ഘടകങ്ങളാണ് സൂര്യനും ചന്ദ്രനും അഗ്നിയും അല്ലെ? അപ്പൊ ഈ നിലാവ്, ചന്ദ്രന്റെ നിലാവാണ് സസ്യങ്ങൾക്കെല്ലാം ഔഷധ ഗുണം നൽകുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ചന്ദ്രനും വേണം, സൂര്യനും വേണം, അഗ്നിയും വേണം അല്ലെ? അഗ്നി ഇല്ലാതെ നമുക്ക് ജീവിക്കാനായിട്ട് സാധ്യമല്ല. അപ്പോ ഇതെല്ലാം ഏതാണ്? ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ്. അപ്പോ ജ്യോതിസിന്റെ എല്ലാം ഉറവിടം ഭഗവാനാണ്. ആ ഭഗവാനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? സ്ഥിര പ്രതിഷ്ഠനാക്കേണ്ടത്. കൃഷ്ണാവബോധത്താൽ സ്ഥിര പ്രതിഷ്ഠനാക്കേണ്ടത് ആ ഭഗവാനെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഓരോ ഗ്രഹത്തിലും അദ്ദേഹം പ്രവേശിച്ച് അവയെല്ലാം ഭ്രമണപഥത്തിൽ നിർത്തുകയും ചെയ്യും എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം വായിച്ചോളൂ. അഹം വൈശ്വാനരോ ഭുക്ത പ്രാണീനാം ദേഹമാശ്രിതഃ പ്രാണാപാനസമായുക്തഃ പ്രാജ്ഞന്യന്യചതുർവിധം. 13 ഗാമാവശ്യാച്ച ഭൂതാനി ധാരയാമ്യഹമേജസാ പുഷ്പാണി ചൗഷധീ സർവാ സോമോ ഭൂത്തരസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപോകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന എല്ലാ സസ്യങ്ങൾക്കും ജീവരസം നൽകുന്നു. അപ്പൊ അതിന്റെ ഔഷധം ചന്ദ്രനാണ് സസ്യങ്ങൾക്ക് ഔഷധം നൽകുന്നത് എന്ന് പറയുന്നുണ്ട് അല്ലെ? അപ്പൊ ഓരോ ഗ്രഹത്തിലും ഭഗവാൻ പ്രവേശിക്കുന്നു. എന്നിട്ട് അവയെല്ലാം അവയുടെ ഭ്രമണപഥത്തിൽ, നമ്മളിപ്പോ കാണുന്നില്ല ഓരോ ഗ്രഹങ്ങളുടെ മൂവ്മെന്റ്സ് അല്ലെ, ചലനം. അപ്പൊ അവരെല്ലാം ഓരോ ഓർബിറ്റിലാണ് ഇങ്ങനെ ചലിക്കുന്നത് അല്ലെ? ഓരോന്നിനും ഓരോ ഭ്രമണപഥമുണ്ട്. അതൊന്നും ഒരിക്കലും കൂട്ടിമുട്ടുന്നില്ല.
അതെല്ലാം ആരുടെ ശക്തി കൊണ്ടാണ് അങ്ങനെ നടക്കുന്നത്? എല്ലാ ഗ്രഹങ്ങളും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകം ഭ്രമണ പദത്തിലൂടെ ഇങ്ങനെ ചലിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ശക്തി കൊണ്ടാണ് അത് ചെയ്യുന്നത്, നടക്കുന്നതെന്നാണ്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള ചെടികളും ആരുടേതാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഈ ചെടികൾക്കെല്ലാം ഔഷധ ഗുണങ്ങളും കിട്ടുന്നത്. നമ്മൾ അതുകൊണ്ടാണ് ജീവിക്കുന്നത്, അല്ലേ? നമ്മൾ സസ്യഭുക്കല്ല. അതുകൊണ്ടാണ് നമ്മളുടെ ചെടികൾ കൊണ്ടാണ് നമ്മുടെ ജീവിതം. അപ്പൊ സർവഗ്രഹങ്ങളിലും വായുമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഈശ്വരൻ തന്നെയാണെന്നാണ്. വായുമണ്ഡലത്തിൽ ഗ്രഹങ്ങളെല്ലാം നിലനിർത്തുന്നത് ഭഗവാൻ തന്നെയാണ്. പിന്നെ ഇതാണ് ഓരോന്നിനും ഉചിതമായ ആവിഷ്കാരം ഉണ്ടാകുന്നതും ഭഗവാന്റെ ശക്തി കൊണ്ടാണ് എന്നാണ്. പിന്നെ ഗ്രഹങ്ങളെല്ലാം ശൂന്യാകാശത്തിൽ ഒഴുകി നടക്കുന്നതും ഭഗവാന്റെ പരമശക്തി അതിൽ ഉൾക്കൊണ്ടിട്ടുള്ളത് കൊണ്ടാണ്. പിന്നെ ഈ ഗ്രഹങ്ങളും വിശ്വരൂപിയായ ഭഗവാന്റെ മുഷ്ടിക്കകത്താണ്. അപ്പൊ എല്ലാ ഗ്രഹങ്ങളെയും നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. സർവചരാചരങ്ങളും സ്വസ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതും ഭഗവാന്റെ ശക്തി. അല്ലെങ്കിൽ നമ്മുടെ പർവ്വതവും അതും ഇതുമൊക്കെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഓരോന്നിനെയും അതിൻ്റെതായിട്ടുള്ള സ്ഥലങ്ങള്, സമുദ്രം നീങ്ങിക്കൊണ്ടിരുന്നാൽ നമുക്ക് പറ്റുമോ? സമുദ്രം കരയിലോട്ട് കയറിയാല് ഇപ്പൊ ചില സുനാമി വരുമ്പൊക്കെ തന്നെ നമ്മൾ അനുഭവിക്കുന്നുണ്ട്, അല്ലേ? എത്രത്തോളം ദുരിതം. അപ്പൊ ഇതെങ്ങനെ ചലിച്ചുകൊണ്ടിരുന്നാല് നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാവും, അല്ലേ? അപ്പൊ ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെ. അപ്പൊ സൂര്യൻ പ്രകാശിക്കുന്നതും ഗ്രഹഗോളങ്ങൾ ചലിക്കുന്നതും എല്ലാം ചെടികൾക്ക് പോഷണം കിട്ടുന്നതും സസ്യങ്ങൾ സ്വാദുള്ളവയാകുന്നതും ചന്ദ്രനെ കൊണ്ടാണ്. എല്ലാ വിഭവങ്ങളും നമുക്ക് കിട്ടുന്നത് അതും ഭഗവാന്റെ നമ്മുടെ സുഖസൗകര്യത്തിന് വേണ്ടിയിട്ട് എല്ലാ വിഭവങ്ങളും തരുന്നതും ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. ഭഗവാൻ തന്നെയാണ്. നമ്മൾ ജീവിക്കുന്നതും ഭക്ഷിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്ന എല്ലാ തേജസ്സുകളും ഭഗവാന്റെ സൃഷ്ടിയാണ് എന്നാണ് 13ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 14 വായിച്ചോളൂ. പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാനസമായുക്ത പച്ചാമ്യന്നം ചതുർവിധം. ഹരേ കൃഷ്ണ. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഇതൊക്കെ ഓരോ ചോദ്യങ്ങളായിട്ട് വരും. ദഹനാഗ്നി ആണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ കഴിക്കുന്ന 4 തരത്തിലുള്ള ആഹാരങ്ങളാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ചവച്ച് തിന്നാനുള്ളത്, കുടിക്കാനുള്ളത്, അല്ലെ? നക്കി കഴിക്കേണ്ടത്, വലിച്ചൂറ്റി കുടിക്കേണ്ടത്, അങ്ങനെ 4 തരം ആഹാരങ്ങളാണ് മനുഷ്യർ കഴിക്കുന്നത്. അപ്പൊ ഇതിനെല്ലാം ദഹിപ്പിക്കുന്ന ദഹന ശക്തി ഏതാണ്? ഭഗവാനാണ്. അതുകൊണ്ടാണ് അതിന് ദഹന അഗ്നി എന്ന് പറയുന്നത്. അപ്പൊ ദഹന അഗ്നിയും ഭഗവാനാണ്. അഗ്നി എരിയുന്നില്ലെങ്കിൽ വിശപ്പുണ്ടായിരിക്കില്ല. നമ്മളിപ്പോ കഴിച്ച് ദഹിച്ചു പോയില്ല എങ്കിൽ നമുക്ക് വീണ്ടും കഴിക്കാൻ പറ്റുമോ? നമ്മുടെ വയറ് നിറഞ്ഞിരിക്കുന്നതായിട്ട് തോന്നും, അല്ലേ? അപ്പം വിശപ്പ് വരുന്നത് എന്താ? നമ്മൾ ഒരിക്കൽ കഴിച്ചത് ദഹിച്ചു പോകുന്നത് കൊണ്ടാണ്. അപ്പൊ ദഹനേന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത് ഈ വായുവിന്റെ ഗമനം കൊണ്ടാണ്. പലതരത്തിലുള്ള വായു ഉണ്ടല്ലേ നമ്മുടെ ശരീരത്തില്. അപ്പൊ അവയുടെ പ്രവർത്തനമെല്ലാം നടത്തുന്നത് ആരാണ്? ഭഗവാനാണ്. ദഹന പ്രക്രിയയ്ക്ക് ഭഗവത് സഹായം ഇല്ലെങ്കിൽ ഭക്ഷിക്കാനാവില്ല. പരമപുരുഷൻ തന്നെ ഭക്ഷ്യങ്ങളെ സൃഷ്ടിക്കുകയും അവയെ ദഹിപ്പിക്കുകയും നമ്മുടെ ജീവിതം ആസ്വാദ്യപൂർണമാക്കുകയും ചെയ്യുന്നു. അപ്പൊ പരമപുരുഷന്റെ പ്രതിനിധിയാണ് ഏതെന്ന് പറയുന്ന ദഹന അഗ്നി എന്ന് പറയുന്നത്. അഗ്നി രൂപിയായി എല്ലാതര ഭക്ഷ്യങ്ങളെയും അത് ദഹിപ്പിക്കുന്നു. അപ്പൊ നമ്മുടെ ദഹനേന്ദ്രിയം പ്രവർത്തിക്കുന്നതും ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ടാണ്. ആഹാര വസ്തുക്കളെയെല്ലാം ദഹിപ്പിക്കാൻ ഭഗവാൻ സഹായിക്കും. അതുകൊണ്ടാണ് ദഹന പ്രക്രിയ നടക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വ്യക്തി പരതലത്തിൽ നമ്മൾ നിലനിർത്തുന്ന ജഠരാഗ്നി എന്ന് പറയാം. അതാണ് ദഹന ശക്തി. അത് പ്രാണവായുവുമായി ചേർന്ന് ഉച്ഛ്വാസവായുവുമായി ചേർന്ന് 4 തരം ആഹാരത്തെയും ദഹിപ്പിക്കുന്നു. വിഴുങ്ങുന്നവ, ചവച്ചിറക്കുന്നവ, നക്കി കഴിക്കുന്നവ, വലിച്ചൂറ്റി, നമ്മൾ കരിമ്പിൻ നീരൊക്കെ വലിച്ചൂറ്റി കുടിക്കും, അല്ലേ?
പിന്നെ ഏതാണ് നമ്മൾ തേനൊക്കെ കുടിക്കുകയല്ല, അല്ല നക്കി കഴിക്കുകയാണ്. അങ്ങനെയുള്ള പല പല സാധനങ്ങളുണ്ട്. പിന്നെ പലതും നമ്മളെ ചോറും അത് ഇതൊക്കെ നമ്മൾ ചവച്ചിറക്കുകയാണ്. ചില ഗുളികകളൊക്കെ നമ്മൾ വിഴുങ്ങുകയാണ് ചെയ്യുന്നല്ലേ. അപ്പൊ അങ്ങനെയുള്ള പല പല സാധനങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്. 4 തരം സാധനങ്ങൾ. ഇവയെല്ലാം ഏതാണ് നമ്മുടെ ശരീരത്തിലുള്ള വിവിധ തരം വായുക്കളുമായിട്ട് ചേർന്ന് ഏതാണ് വായുവുമായിട്ട് അഗ്നി ചേർന്നാണ് നമ്മുടെ ദഹന പ്രക്രിയ നടത്തുന്നത്. അപ്പൊ അതും എല്ലാം ഭഗവാന്റെ കാരുണ്യമാണ്. ഭഗവാനാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. സർവസ്യ ത്യാഗം കൃതി സന്നിവിഷ്ടോ മത്തസ്മൃതിർജാനാ പോഷമം ച വേദൈച്ച സർവൈരാഗമേവ വേദ്യ വേദാന്തകൃത്യോദവിദേവ ചാഗം. ഹരേ കൃഷ്ണ. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. സർവസ്യ ചാഹം സന്നിവിഷ്ടോ മത്തസ്മൃതിർജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃദ്വേദവിദേവ ചാഹം. അവിടെ നമ്മൾ വേദാന്തകൃദ്വേദ വിത് ഏവ ചാഹം എന്നാണ് പിരിച്ചു വരുമ്പോഴ്. ഇത് നമ്മൾ ബൈഹാർട്ട് ചെയ്യേണ്ട ഒരു ശ്ലോകമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. അപ്പൊ എല്ലാം ഭഗവാനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് കുടികൊള്ളുന്നു അല്ലേ. പിന്നെ ഇത് നമുക്ക് ഓർമ്മ തരുന്നതും നമുക്ക് ജ്ഞാനം തരുന്നതും മറവി തരുന്നതും ഭഗവാനാണ്. എല്ലാ വേദങ്ങളിലും അറിയേണ്ടത് ഭഗവാനെയാണ്. പിന്നെ ഏതാണ് വേദാന്തം ഉണ്ടാക്കിയതും ഭഗവാനാണ്. ഭഗവാൻ തന്നെയാണ് വേദങ്ങളെ നന്നായിട്ട് അറിയുന്നത്. അപ്പൊ വേദങ്ങളെ സൃഷ്ടിച്ച ഭഗവാൻ തന്നെയാണ് ഏറ്റവും നന്നായിട്ട് വേദങ്ങളെ അറിയുന്നത്. വേദാന്തം വേദങ്ങളുടെ അവസാന ഭാഗത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണ് മുഖ്യമായിട്ടുള്ള കാര്യം. കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വേദാന്തം എന്ന് പറയുന്നത് അല്ലേ. അതിന്റെ ഇതാണ് വേദങ്ങളുടെ സബ്സ്റ്റൻസ്, സമ്മറി, എസൻസ് എന്ന് പറയാം. അത് വേദാന്തം. അപ്പൊ അതും അറിയുന്നത് വേദാന്തം ഇച്ചിരി പാടായിട്ടുള്ള കാര്യമാണ് പഠിക്കാനായിട്ട്. ഉപനിഷത്ത്, വേദാന്തം എന്ന് പറഞ്ഞാൽ അതിന്റെ വേറൊരു പേരാണ് ഉപനിഷത്ത്. നമുക്ക് സാധാരണ വേദം പഠിക്കുന്ന പോലെ ഉപനിഷത്ത് പഠിക്കാനായിട്ട് പറ്റത്തില്ല. ഉപനിഷത്ത് മന്ത്രങ്ങളാണ് അല്ലെ. അപ്പൊ അത് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതും സൃഷ്ടിച്ചതും ഭഗവാൻ തന്നെയാണ്. പിന്നെ നമുക്ക് എല്ലാത്തിനെ കുറിച്ചുള്ള അറിവ് ഏതാണ്? ആത്മാവുണ്ട്, പരമാത്മാവുണ്ട്, ഭാവതീയ പ്രകൃതി ഉണ്ട് അല്ലെ. എല്ലാ കാര്യങ്ങളും ജ്ഞാനമാണ്. അതെല്ലാം തരുന്നത് ഭഗവാൻ. പിന്നെ എല്ലാത്തിനെ കുറിച്ച് സ്മരിക്കുന്നത്, ഭഗവാനെ കുറിച്ച് സ്മരിക്കുന്നത് തന്നെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ് അല്ലെ. അപ്പൊ എല്ലാത്തിനെ കുറിച്ചുള്ള സ്മരണം, മറവി. നമുക്ക് ചിലപ്പോഴൊക്കെ മറവി ആവശ്യമാണ് അല്ലെ. നമ്മളെല്ലാം വേണ്ടാത്ത കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ടിരുന്നാൽ നമുക്ക് പിന്നെന്താ, നമ്മൾ ഡിപ്രഷനിലോട്ട് പോകും അല്ലെ. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ വേണ്ടാത്ത ഒരു ചീത്ത കാര്യം സംഭവിച്ചു, നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അത് മറന്ന് നമ്മൾ പഴയ പോലെ ആവും അല്ലെ. അതെല്ലാം ഭഗവാന്റെ കാരുണ്യമാണ്. ഇപ്പൊ വേണ്ടപ്പെട്ടവർ നമ്മളെ വിട്ടുപോകുന്നു, അതൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. അത് നമ്മൾ മറക്കാതിരുന്നാലോ, നമ്മൾ അതിജീവിച്ചാലോ. ചിലര് പറയത്തില്ല ഡെഡ് ബോഡിയൊക്കെ സൂക്ഷിച്ചു വെച്ചു എന്നൊക്കെ നമ്മൾ പറയത്തില്ല. അവരൊക്കെ അബ്നോർമൽ, സാധാരണ നോർമൽ ആയിട്ടുള്ളവരല്ല. അപ്പൊ അവർക്ക് മറവി കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ജീവിക്കേണ്ടി വരുന്നത്. അത് അപ്പൊ അവര് രോഗിയായി മാറും അല്ലെ, മനോരോഗിയായിട്ട് മാറും. അപ്പൊ നമ്മൾ ഓർക്കേണ്ടത് ഓർക്കണം, ഓർക്കണ്ടാത്തത് മറക്കുകയും വേണം അല്ലെ. അപ്പൊ ഇതെല്ലാം തരുന്നത് ഭഗവാനാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പരമാത്മാവായിട്ട് ഭഗവാൻ എല്ലാ പ്രവർത്തനങ്ങളെയും ഉജ്ജ്വലിപ്പിക്കുന്നു, വേണ്ട വിധത്തിൽ പ്രവർത്തിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ജീവസത്ത കഴിഞ്ഞ കാല കർമ്മങ്ങളെ മറക്കുന്നു. നമ്മൾ ഇപ്പൊ പുതിയ ജീവിതം വന്നപ്പോ പഴയതിനെ നമ്മൾ മറന്ന് നമ്മൾ ഭഗവാനെയും കൂടെ മറക്കുന്നു അല്ലെ. വേണ്ടാത്ത ഒരു കാര്യം കൂടെ ചെയ്യുന്നു, ഭഗവാനെ പോലും നമ്മൾ മറന്നു പോകുന്നു. ഇപ്പൊ അത് പാടില്ല, അത് സ്മരിക്കണം. ഇപ്പൊ ദൃക്സാക്ഷിയായ പരമാത്മാവ് എല്ലാം ഓർമ്മിപ്പിച്ച് പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടുന്ന
ജ്ഞാനം നമുക്ക് നൽകുന്നു. അപ്പൊ വേണ്ടാത്തത് മറക്കാനും വേണ്ടത് സ്മരിക്കാനും പിന്നെ ശരിയായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള അറിവ് നമുക്ക് തരുന്നു. സർവവ്യാപി എന്ന് മാത്രമല്ല, അദ്ദേഹം ഓരോരുത്തരുടെ ഹൃദയത്തിലും കുടികൊണ്ട് നമുക്ക് സ്മരണ നൽകുന്നു. സ്മരിപ്പിക്കുന്നത് ആരാണ്? ഭഗവാനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് കാമത്തിലേക്ക് തിരിച്ചെത്താൻ സഹായിക്കുന്നതാണ് വേദങ്ങൾ. അതാണ് വേദങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്ന ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന് തൃപ്തികരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകുക എന്നുള്ളതാണ്. അപ്പോ ഇതാണ് നമ്മൾ ഫലോദിഷ്ട കർമ്മങ്ങൾ ഒഴിവാക്കാനായിട്ട് നോക്കണം. പുണ്യപാപ ഫലങ്ങൾ ഇല്ലാത്ത തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാനായിട്ടുള്ള അറിവും അല്ലെ ബുദ്ധിയും ഒക്കെ ഭഗവാനാണ് തരുന്നത്. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുന്നത്. അപ്പൊ വേദങ്ങളിൽ ഈ ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. അത് നമ്മൾ ശരിയായിട്ട് ജ്ഞാനം നേടി കർമ്മങ്ങളെല്ലാം പുണ്യപാപ ഫലങ്ങൾ ഇല്ലാതെ ചെയ്ത് നമ്മൾ ഭഗവാനെ പ്രാപിക്കണം എന്നാണ്. അപ്പൊ വേദവിജ്ഞാനം നമുക്ക് ആവശ്യമാണ്. അതില് കൃഷ്ണനെ അറിയാൻ വേണ്ടുന്ന നിർദ്ദേശങ്ങളും പ്രക്രിയകളും എല്ലാം തന്നിട്ടുണ്ട്. അപ്പോ ആ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഏതാണ് അപ്പോ മറവിയും ആവശ്യമുണ്ട്. അപ്പൊ ഭഗവാന്റെ തരുന്ന സ്മരണ നമ്മൾ ശരിയായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അടുത്ത 16 മുതൽ 18 വരെയുള്ളതിൽ വേദാന്ത ഉദ്ദേശ്യങ്ങളെ കുറിച്ച് പറയുന്ന വേദങ്ങളുടെയും വേദാന്തത്തിന്റെ ഉദ്ദേശ്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതിൽ 2 പ്രധാനപ്പെട്ട കാര്യം പറയുന്നു. ക്ഷരം അക്ഷരം എന്നുള്ള 2 പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ക്ഷരം എന്ന് വെച്ചാൽ തെറ്റ് പറ്റുന്നത്, അക്ഷരം എന്ന് വെച്ചാൽ തെറ്റ് പറ്റാത്തത്. ക്ഷരം അക്ഷരം. അക്ഷരം നമ്മൾ തെറ്റ് പറ്റാത്ത എഴുത്ത് അക്ഷരങ്ങളിലൂടെയാണ് നമ്മൾ എഴുതുന്നത് അല്ലേ? അപ്പൊ അത് ഓർത്താൽ മതി. അതെന്താണ്? തെറ്റ് പറ്റാത്തതാണ് അക്ഷരം എന്ന് പറയുന്നത്. നമ്മുടെ പഠനം അല്ലെ? തെറ്റ് പറ്റാത്തത്. ഇവിടെ തെറ്റ് പറ്റാത്തതെന്ന് പറയുന്നത് ആധ്യാത്മിക ലോകമാണ് തെറ്റൊന്നും ഇല്ലാത്ത ലോകം. അതേസമയം ഭൗതിക ലോകം എന്താണ്? തെറ്റ് പറ്റുന്നതാണ്. കാരണം എന്താ? നമ്മൾ ഭൗതികതയിൽ ലയിച്ച് മായയിൽ കിടക്കുകയാണ് അല്ലെ? ഇന്ദ്രിയ സുഖത്തിൽ ലയിച്ച് കിടക്കുന്നത് കൊണ്ട് നമ്മൾ എന്തിന് വാസ്തവത്തെ അറിയുന്നില്ല. വാസ്തവം അറിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് തെറ്റുകളായിട്ട് മാറും. ഹരേ കൃഷ്ണ. 16ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ദ്വാവിമോ പുരുഷോ ലോകേ ക്ഷരശ്ചാക്ഷര ഏവ ച ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പുരുഷന്മാർ 2 വിധം. തെറ്റ് പറ്റുന്നവർ തെറ്റ് പറ്റുന്നവരും തെറ്റ് പറ്റാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റ് പറ്റാവുന്നവരാകുന്നു. അപ്പൊ പുരുഷൻ എന്ന് പറയുന്നത് ജീവാത്മാവിനെയും പുരുഷൻ എന്ന് പറയും, പരമാത്മാവിനെയും പുരുഷൻ എന്ന് പറയും. അത് പരംപുരുഷനാണ് അല്ലെ? പരമപുരുഷനാണ്. അപ്പൊ തെറ്റ് പറ്റുന്ന ഭൗതിക ലോകത്തിലെ പുരുഷന്മാരും തെറ്റ് പറ്റാത്ത ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കളും. ഭഗവാന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തെറ്റ് പറ്റുന്നില്ല. നമുക്ക് അവിടെ പ്രത്യേകിച്ച് തന്നെ വ്യക്തിത്വം ഉണ്ട്. അതുകൊണ്ടാണ് ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾ എന്ന് പറയുന്നത്. ഇവിടെ തന്നെ ഭൗതിക ലോകത്ത് തന്നെ നമ്മൾ ആധ്യാത്മിക തലത്തിൽ ജീവിക്കുകയാണെങ്കിലും നമുക്ക് തെറ്റ് പറ്റത്തില്ല. പിന്നെ നമ്മൾ ധാമത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ തെറ്റേ പറ്റാറില്ല അല്ലെ? അപ്പൊ ഭൗതിക ലോകത്തുള്ള മുക്തരായവരും തെറ്റ് പറ്റുന്നില്ല. ഭൗതിക ലോകത്ത് മുക്തരായവർ, ഇപ്പൊ ശുഗ മഹർഷി അല്ലെ, അങ്ങനെ പോലുള്ളവരെല്ലാം മുക്ത ആത്മാക്കളാണ്. അവർക്കും തെറ്റ് പറ്റാറില്ല. അവരും ജീവാത്മാക്കൾ തന്നെയാണ്, പക്ഷെ മുക്താത്മാക്കളാണ്. അവർക്ക് തെറ്റ് പറ്റുന്നില്ല. അപ്പോ ഇവിടെ പറയുന്നു ക്ഷരം എന്നുള്ളതും പിന്നെന്താണ് അക്ഷരം എന്നുള്ളതും. 2 ഭൗതിക ലോകത്തോട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ ജീവഭൂതർക്ക് വീഴ്ച പറ്റാം, തെറ്റ് പറ്റാം. ഭഗവാനോട് ഏകീഭവിച്ചിട്ടുള്ളവരാകട്ടെ വീഴ്ചയില്ലാത്തവരും. അപ്പൊ ശുഗദേവ ഗോസ്വാമിയെ പോലുള്ളവർക്കൊന്നും തെറ്റ് പറ്റാറില്ല എന്നാണ് പറയുന്നത്. മനസ്സും പഞ്ചേന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധത്താൽ ജീവസത്തകൾ അസ്ഥിരങ്ങളായ ഭൗതിക ശരീരത്തിൽപ്പെട്ട് ഉഴലുന്നു. ജീവൻ ബദ്ധനായിരിക്കുന്ന കാലത്തോളം ഭൗതിക സമ്പർക്കത്താൽ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കും.
അപ്പോ ഇതെന്താണ്? ജീവസത്തകൾക്ക് മാറ്റം ഉണ്ടാകുന്നു എന്ന് തോന്നുന്നു. വാസ്തവത്തിൽ എന്താണ്? ആത്മാവിന് മാറ്റമൊന്നും വരുന്നില്ല, ശരീരത്തിന് മാത്രമേ മാറ്റം വരുന്നുള്ളൂ. അത് നമ്മൾ ഭൗതിക ലോകത്ത് ജീവിച്ചിരിക്കുമ്പം. ആധ്യാത്മിക ലോകത്തിൽ പോയാല് ദേഹം പദാർത്ഥ നിർമ്മിതമല്ല. അവിടുത്തെ ദേഹത്തിന് പിന്നെ വ്യത്യാസമൊന്നുമില്ല. അവിടെ ബാല്യവും കൗമാരവും യൗവനവും പിന്നെ ഏതാണ് ക്ഷീണിതാവസ്ഥയും മരണവും ഒന്നുമില്ല. അവിടെയെല്ലാം നമുക്ക് ദിവ്യമായിട്ടുള്ള ശരീരമാണ് അവിടെ കിട്ടുന്നത്. അപ്പൊ അതിന് മാറ്റങ്ങളില്ല. അതേസമയം ഭൗതിക ലോകത്തിരിക്കുമ്പം നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ശരീരം ക്ഷയിക്കുകയും മരിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നാണ്. അപ്പൊ ക്ഷയം, നാശം ഇവയെല്ലാം ഭൗതിക ശരീരത്തിന് സംഭവിക്കും. എന്നാൽ ആധ്യാത്മിക ലോകത്തിലെ ജീവസത്തകൾ എന്നും മുക്താത്മാക്കളാണ്. അവർക്ക് മാറ്റങ്ങളില്ല, അവർക്ക് തെറ്റ് പറ്റുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭൗതിക ലോകത്തെ ബദ്ധാത്മാക്കളാണ്. നമ്മൾ ഇന്ദ്രിയങ്ങളുടെ സുഖത്തിന് വേണ്ടിയിട്ട് ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കുന്നവരാണ്. അങ്ങനെ വരുമ്പോ ബ്രഹ്മലോകം മുതൽ ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ളവർക്ക് എന്താണ് തെറ്റ് പറ്റുന്നു. അപ്പൊ ബ്രഹ്മാവ് തന്നെ ബ്രഹ്മ വിമോഹന ലീലയില് നമ്മൾ പഠിച്ചല്ലേ, കൃഷ്ണനെ പരീക്ഷിക്കാനായിട്ടൊക്കെ നോക്കിയെല്ലാം ഗോപന്മാരെയും പശുക്കളെയും എല്ലാം എന്താണ് ഒളിപ്പിച്ചു വെച്ചത് അല്ലെ. അപ്പം ബ്രഹ്മാവിന് അവിടെ തെറ്റുപറ്റി. കാരണം എന്താ? ബ്രഹ്മാവ് ഭഗവാനെ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പൊ ഭൗതിക ലോകത്താണ് ബ്രഹ്മാവും സ്ഥിതി ചെയ്യുന്നത് എന്നതുകൊണ്ട് അദ്ദേഹത്തിനും തെറ്റുപറ്റും എന്നാണ്. ഉറുമ്പ് വരെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും തെറ്റുപറ്റും. അതേസമയം ആധ്യാത്മിക ലോകത്ത് എല്ലാ ജീവജാലങ്ങൾക്കും ആത്മീയ ശരീരമായതുകൊണ്ട് അതിനൊന്നും മാറ്റവുമില്ല. എല്ലാവരും മുക്ത ആത്മാക്കളാണ് എന്നാണ് ഇവിടെ പറയുന്നത്. 17 വായിച്ചോളൂ. പുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃതഃ യോ ലോകത്രയമാവിശ്യ ബിഭർത്യപ്യയ ഈശ്വരഃ. ഹരേ കൃഷ്ണ. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായൊരു ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി ഈ ലോകങ്ങളെയെല്ലാം പുലർത്തി പോരുന്നു. അപ്പൊ നമുക്കെന്താണ്? ഭൗതിക ലോകത്തുള്ളവർക്കാണ് തെറ്റ് പറ്റുന്നത് അല്ലേ, പുരുഷൻ, ഇവിടെയുള്ള പുരുഷൻ. അതേസമയം പരമപുരുഷനായ പരമാത്മാവിന് എന്താണ്? അദ്ദേഹത്തിന് തെറ്റ് പറ്റാത്ത ആളാണ്, നാശം സംഭവിക്കാത്ത ആളാണ്, അവ്യയനാണ് അല്ലെ. അദ്ദേഹത്തിന് നാശമില്ലാത്ത ആളാണ്, അദ്ദേഹത്തിന് തെറ്റും പറ്റാറില്ല. അപ്പൊ അദ്ദേഹമാണ് എല്ലാ ലോകങ്ങളിലും എന്താണ് എത്തി എല്ലാ ലോകങ്ങളെയും അന്തർഗതനായി എന്ന് വെച്ചാൽ ഉൾപ്പൂകി അല്ലെ, ഉൾപ്പൂകി അതിൽ പ്രവേശിച്ച് 3 ലോകങ്ങളെയും ആകാശം, ഭൂമിയും പാതാളം ഇവയെല്ലാം എന്ത് ചെയ്യുന്ന സംരക്ഷിക്കുന്നത് ഭഗവാനാണ്, പരമാത്മാവാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ പരമാത്മാവ് ക്ഷരത്തിനും അക്ഷരത്തിനും അതീതനാണ് എന്നാണ്. അപ്പൊ ഈ ക്ഷരവും അക്ഷരവും ഭഗവാനെ ബാധിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് എന്താണ്? ഭൗതിക ലോകത്ത് ക്ഷരം കാണും, പിന്നെ ഏതാണ് ആധ്യാത്മിക ലോകത്ത് അക്ഷരമാണ്. പക്ഷെ ഭഗവാൻ ഏതാണ്? ഗുണാതീതൻ, ഇന്ദ്രിയാതീതൻ എന്നൊക്കെ പറയുന്നത് പോലെ ക്ഷര അക്ഷര അതീതൻ എന്നും കൂടെ പറയാം. നമ്മൾ പല പല അതീതൻ പറഞ്ഞു അല്ലെ. ഇവിടെ നമുക്ക് എന്തും കൂടെ പറയാം, ക്ഷര അക്ഷര അതീതനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഏത് പേരിലും വിളിക്കാം? പുരുഷന്മാരിൽ ഉത്തമൻ ആയ പുരുഷോത്തമൻ എന്നും വിളിക്കുന്നു. അപ്പൊ പുരുഷോത്തമ യോഗമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ക്ഷരത്തിനും അക്ഷരത്തിനും അതീതനായതുകൊണ്ട് അദ്ദേഹത്തെ ഏത് പേരിൽ വിളിക്കുന്നു? പുരുഷോത്തമൻ, ഉത്തമ പുരുഷൻ. അദ്ദേഹത്തെ കവിഞ്ഞു നിൽക്കാൻ ആർക്കും സാധ്യമല്ല. അദ്ദേഹത്തിന് അതീതനായിട്ട് ആരുമില്ല. അദ്ദേഹത്തിന് തുല്യമായോ അദ്ദേഹത്തിന് ഉപരിയായിട്ടോ, അതാണ് അതീതനായിട്ടോ ആരും ഇല്ല എന്നാണ്. ശരീരം വിട്ടുവരുന്ന പരമാത്മാവ് വ്യക്തിശൂന്യ ബ്രഹ്മജ്യോതിഷിൽ പ്രവേശിക്കുന്നു. എന്നിട്ട് സ്വന്തം രൂപത്തോടെ ആധ്യാത്മിക തലത്തിൽ വാഴുന്നു. പരമപുരുഷൻ എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ 15 ശ്ലോകത്തില് ആരെ കുറിച്ചാണ് പറയുന്നത്? പരമാത്മാവിന്റെ സവിശേഷതയെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം അക്ഷരത്തിനും ക്ഷരത്തിനും അതീതനാണ് എന്നാണ് ഇവിടെ നമ്മൾ പഠിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ അദ്ദേഹത്തിൽ പരമാത്മാവിനെ അറിയുവാൻ സാധിച്ച ബുദ്ധിമാനായ ഒരുവൻ മാത്രമാണ് പൂർണ്ണ ശാന്തി നേടുന്നത്.
അപ്പൊ അദ്ദേഹവും എന്താണ് നമ്മുടെ ശരീരം ജീവാത്മാവ് ശരീരം ഉപേക്ഷിക്കുമ്പം ആ ജീവാത്മാവിനോടൊപ്പം പരമാത്മാവും പോകുന്നു. അദ്ദേഹം വ്യക്തിശൂന്യ ബ്രഹ്മ ജ്യോതിസിലെത്തുന്നു. അവിടെ നിന്ന് അദ്ദേഹം സ്വന്തം രൂപത്തോടെ ആധ്യാത്മിക തലത്തില് വാഴുന്നു, ഭഗവാൻ ധാമത്തില് വാഴുന്നു. ആ പരംപുരുഷനായിട്ടാണ് അദ്ദേഹത്തെ പരംപുരുഷനായിട്ടാണ് പരമാത്മാവിനെ പരംപുരുഷൻ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. പുരുഷൻ പരംപുരുഷൻ പരമപുരുഷൻ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ോഹം അക്ഷരാദവിചോത്തമഃ അദോസ്മി ലോകേ വേദേ ച പ്രതിത പുരുഷോത്തമഃ. ഞാൻ ഇത് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഇന്ദ്രിയാതീതനും അക്ഷരങ്ങൾക്ക് അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമനെന്ന് പറയുന്നു. ഉത്തമ എന്ന് വെച്ചാൽ എന്താണ്? എല്ലാത്തിലും ഇതാണ് ശ്രേഷ്ഠൻ എന്നുള്ളതാണ്. ഭഗവാനെ കവിഞ്ഞു നിൽക്കാൻ ആർക്കും സാധിക്കത്തില്ല എന്നാണ്. ഹരേ കൃഷ്ണ. അടുത്ത 19 വായിച്ചോളൂ. 18 പറഞ്ഞു കഴിഞ്ഞു. ഹരേ കൃഷ്ണ. 19. മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. ഹരേ കൃഷ്ണ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കിയ പിന്നെ ഭൗതിക പ്രകൃതിയെ എല്ലാം മനസ്സിലാക്കുന്നു അല്ലേ? ത്രിഗുണങ്ങളെ മനസ്സിലാക്കുന്നു. കാരണം ഇതെല്ലാം ആര് സൃഷ്ടിക്കുന്നതാണ്? ഭഗവാനാണ് സൃഷ്ടിക്കുന്നത്. നമുക്ക് ജ്ഞാനം തരുന്നതും ഭഗവാൻ തന്നെയാണ് അല്ലെ? സ്മരണ തരുന്നതും പിന്നെ എന്താണ് മറിവ് തരുന്നതും വേദങ്ങൾ സൃഷ്ടിച്ചതും വേദാന്തം സൃഷ്ടിച്ചതും വേദങ്ങളെ അറിയുന്നതും എല്ലാം ഭഗവാനാണ് അല്ലെ? അപ്പൊ അങ്ങനെ വരുമ്പോ ഭഗവാനെ അറിഞ്ഞാൽ പിന്നെ എല്ലാം അറിഞ്ഞതിന് തുല്യമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ശ്രദ്ധ അപ്പൊ എന്തിലാ വേണ്ടത്? ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാനാണ്. ഹേ ഭാരത, അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. ആരാ? ഭക്തർ അല്ലെ? ഭക്തരായിട്ടുള്ളവര്, എന്നെ അറിയുന്നവരാരായിരിക്കും? ഭക്തരായിരിക്കും അല്ലെ? ഭക്തരായിരിക്കാം. ശുദ്ധ സത്വഗുണത്തിലെത്തിയ ഭക്തരായിരിക്കും. അവർ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചവരെയാണ് ഇവിടെ ഭഗവാൻ അവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം കിട്ടിയവർ എന്ത് ചെയ്യുന്നു? ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോ ഭക്തിയുടെ സേവനത്തിലൂടെ അവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നാണ്. അപ്പൊ ശ്രീകൃഷ്ണൻ തന്നെ പരമപുരുഷൻ എന്ന അറിയുന്നവരാണ് പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചവർ. നമ്മൾ പഠിച്ച ഉദ്ധവരും പിന്നെ അതേപോലെ തന്നെ വിദുരരും അല്ലെ, പാണ്ഡവരും ഭീഷ്മരും അവർക്കെല്ലാം ഈ ജ്ഞാനം കിട്ടി. ആരാണ്? ശ്രീകൃഷ്ണൻ തന്നെയാണ് പരമപുരുഷൻ എന്നുള്ള ജ്ഞാനം കിട്ടി. അപ്പൊ അത് കാരണം അവരെന്താണ്? പരിപൂർണരായിട്ട് മാറുന്നു. പിന്നെ ഏതാണ്? കൃഷ്ണാവബോധത്തിലൂടെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ കൃഷ്ണനിൽ നിന്നും ഭഗവത് പ്രതിനിധികളായ പ്രാമാണികരിൽ നിന്നും കേട്ടറിഞ്ഞ് വേദ സന്ദേശങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വേദം ഭഗവാനെ കുറിച്ചുള്ളതാണ് അല്ലെ? ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനെ പ്രാപിക്കാൻ സഹായിക്കുന്ന ഗ്രന്ഥങ്ങളാണ് വേദങ്ങൾ. അതും ഏതാണ്? ഭഗവാനിൽ നിന്നും പിന്നെ ഭഗവത് പ്രതിനിധികളായ പ്രാമാണികരിൽ നിന്നും ശരിയായിട്ടുള്ള ഗുരു പരമ്പരയിലൂടെ വന്ന ഗുരുക്കന്മാരിൽ നിന്നും നമുക്ക് എന്ത് കേൾക്കാം? വേദ സന്ദേശം മനസ്സിലാക്കാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന് എപ്പോഴും സ്മരിച്ച് ഭഗവത് സേവനത്തില് ഏർപ്പെടാൻ, കൃഷ്ണാവബോധത്തിൽ ഭഗവത് സേവനത്തിൽ തൽപരനാണെങ്കിൽ അയാൾക്ക് വേദജ്ഞാനം പൂർണ്ണമായുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർ, കൃഷ്ണാവബോധത്തിൽ സേവനം ചെയ്യുന്നവർ എന്താണ്? വേദജ്ഞാനം കിട്ടിയവരാണ് എന്നാണ്. കാരണം എന്താ? വേദങ്ങൾ പറയുന്നത് ഭഗവാനെ എങ്ങനെ പ്രാപിക്കാം എന്നാണ് അല്ലെ? അപ്പൊ അങ്ങനെ വരുമ്പോ അവർ വേദജ്ഞരാണ്, വേദം പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയവരാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണനെ അറിയുക, പരിപൂർണ ജ്ഞാനം സിദ്ധിക്കുക, ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക, ഭഗവാനെ പ്രാപിക്കുക. ഹരേ കൃഷ്ണ. അടുത്ത 20 വായിച്ചോളൂ. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാ നഖ ഏതൽ ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാൽ കൃതകൃത്യശ്ച ഭാരത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നു, ഹേ പാപരഹിത,
അപ്പൊ ആരാണ് പാപരഹിതൻ? അർജുനൻ അല്ലെ. ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്യപ്പെട്ട, തുടച്ചു നീക്കം ചെയ്യപ്പെട്ട ഏതിലൂടെ? ഭഗവാനെ കുറിച്ചുള്ള അറിവിലൂടെ അല്ലെ, പൂർണ്ണമായിട്ടുള്ള ജ്ഞാനത്തിലൂടെ. മാലിന്യങ്ങളെല്ലാം കഴിഞ്ഞ ജന്മങ്ങളിലും ഒക്കെ ഉള്ള, ഈ ജന്മത്തിലും ഒക്കെ ഉള്ള മാലിന്യങ്ങൾ, പാപങ്ങൾ, മാലിന്യം എന്ന് പറയുമ്പോൾ പാപങ്ങൾ, അതെല്ലാം ഇല്ലാത്ത, നീക്കം ചെയ്യപ്പെട്ട പാപരഹിത ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. അപ്പൊ വേദം നമ്മൾ മനസ്സിലാക്കി, എന്താണ്? ഭഗവാനെ അറിയാൻ സഹായിക്കുന്നതാണ് വേദം അല്ലെ. അപ്പൊ അതില് അതിരഹസ്യമായ ഭാഗമാണ്. അതിരഹസ്യം ആയിട്ടുള്ള ഭാഗത്തിന് നമ്മൾ വേദാന്തം എന്ന് പറയുന്നു, ഉപനിഷത്ത്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പം ബുദ്ധിമാന്മാർ വേദത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കും. അല്ലാതെ അതിലെ യജ്ഞങ്ങളെയും കർമ്മങ്ങളെയും കുറിച്ചല്ല അവർ മനസ്സിലാക്കുന്നത്. പകരം എന്താണ്? ഭഗവാനെ പ്രാപിക്കാനുള്ളതാണ് വേദങ്ങൾ. ആ വേദങ്ങളിൽ ഭഗവാനെ പ്രാപിക്കാനുള്ള പ്രക്രിയ എന്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കി എന്ത് ചെയ്യുന്നു? അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നു. അപ്പൊ നിഷ്കാമ കർമ്മങ്ങൾ ചെയ്യുന്നു, ഭഗവത് തൃപ്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു. അങ്ങനെ രഹസ്യമായിട്ടുള്ള ആ യോഗം അറിഞ്ഞിട്ട് അവരെന്ത് ചെയ്യുന്നു? അവരുടെ പ്രവർത്തികൾക്കെല്ലാം പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കൃഷ്ണൻ ഉപദേശിച്ചത് പോലെ തന്നെ വേണം വേദങ്ങള് മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും. അങ്ങനെ പ്രവർത്തിക്കുന്നവരാണ് ബുദ്ധിമാന്മാർ. അവർക്ക് തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനം ഉണ്ടായിരിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത് പോലെ വേദജ്ഞാനം ലഭിച്ചിട്ട് ആധ്യാത്മിക ജ്ഞാനം അവർക്ക് ലഭിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് അവർക്ക് മോചിതരാകാനായിട്ടും സാധിക്കും. അപ്പൊ ത്രിഗുണങ്ങൾ എങ്ങനെ ബാധിക്കാതിരിക്കും? അതീതനാകാനായിട്ട് എങ്ങനെ സാധിക്കും എന്നുള്ളത് യഥാർത്ഥത്തിലുള്ള വേദങ്ങൾ പഠിച്ചാല്, ഭഗവാൻ പറയുന്ന തരത്തിൽ പ്രവർത്തിച്ചാല് നമുക്ക് സാധിക്കും. അങ്ങനെ ഭൗതിക മാലിന്യങ്ങൾ നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. ഭൗതിക മാലിന്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപപ്രവർത്തികൾ കൊണ്ട്, കാമ്യ പ്രവർത്തികൾ കൊണ്ട് നമ്മൾ പ്രവർത്തികൾ ചെയ്യുമ്പോൾ അടിഞ്ഞുകൂടുന്ന പാപങ്ങളാണ്. അവയെല്ലാം ഹൃദയത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നു. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായത് കൊണ്ട് ഒന്ന് തന്നെ. ഇപ്പൊ ഭഗവാനെ സേവിക്കുന്നതും ഭഗവാനും ഒന്ന് തന്നെ, രണ്ടും ആധ്യാത്മികതയിലുള്ളതാണ് അല്ലെ. ഭഗവത് സേവനം എന്ന് പറയുന്നത് ഏതാണ്? ആധ്യാത്മികമാണ്. ഭഗവാൻ ആരാണ്? ആധ്യാത്മികനാണ് അല്ലെ. അപ്പൊ സേവനവും ഭഗവാനും ഒന്ന് തന്നെ എന്നാണ്. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുത സേവനം നടക്കുന്നത്. അപ്പൊ നമുക്ക് ശരിയായിട്ടുള്ള ആഗ്രഹം ഉണ്ടാകുന്നത് നമ്മൾ അതനുസരിച്ച് ഭഗവത് സേവനം ചെയ്യുന്നതും ഏതിലൂടെയാണ്? അന്തരംഗ ശക്തിയുടെ പ്രഭാവം കൊണ്ടാണ് നടക്കുന്നത്. പരമാത്മാ രൂപത്തിൽ നമ്മുടെ ശരീരത്തിലുണ്ട് അല്ലെ. അപ്പൊ ആ ശരീരത്തിലിരിക്കുന്ന പരമാത്മാവിന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് നമുക്കിതെല്ലാം സാധിക്കുന്നത് എന്നാണ്. അപ്പൊ സൂര്യനെ പോലെ നമുക്ക് നമ്മുടെ ശരീരത്തെയും പ്രകാശമാനമാക്കാനായിട്ട്, അവബോധമുണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അതിന് നമുക്കൊരു യഥാർത്ഥ ഗുരുവിന്റെ സഹായം നേടാം. വിശ്വാസിനായ ഗുരു നമ്മളെ അതിന് സഹായിക്കും എന്നാണ്. അപ്പൊ അങ്ങനെ നമുക്ക് പാപമില്ലാത്ത അവസ്ഥയില്, അർജുനനെ പോലെ പാപമില്ലാത്ത അവസ്ഥയിൽ നമുക്ക് എത്തിച്ചേരാം. അങ്ങനെ നമ്മൾ കൃഷ്ണനെ പൂർണ്ണമായിട്ട് അറിയുന്ന അവസ്ഥയിലോട്ട് എത്തിച്ചേരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തോടെ എന്ത് സാധിക്കുന്നു? എല്ലാ ഹൃദയ മാലിന്യങ്ങളും മാറ്റി ഹൃദയത്തെ ശുദ്ധമാക്കുന്നു, നിർമ്മലമാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ദിവ്യ പ്രേമം ഉണ്ടാകാനായിട്ട് സാധിക്കും. ഭഗവാനിൽ പ്രേമം, കൃഷ്ണപ്രേമം അല്ലെ ഉണ്ടാകാനായിട്ട് ഇത് സഹായിക്കും എന്നാണ്. അപ്പൊ ഭൗതിക പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് കൃഷ്ണാവബോധത്തിൽ ഭഗവാന് സേവനം ചെയ്യുന്നത് ഭഗവാൻ തുല്യമാണ്. ഭഗവാന് ചെയ്യുന്ന സേവനങ്ങളും എന്നാണ്. അപ്പൊ അത് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് ഭാഗവതത്തിന്റെ ശ്ലോകത്തില് സരോജിനി മാതാജി
ഹരേ കൃഷ്ണ. ജാനാതി പുരുഷോത്തമം സാ സർവവിഭജതി മാം സർവഭാവേന ഭാരത. 19 അല്ലേ മാതാജി? നമ്മളിതൊക്കെ വായിച്ചു കഴിഞ്ഞു മാതാജി. 20 വായിച്ചില്ലേ ഹരേ കൃഷ്ണ? 20 വായിച്ചോ? വാ. 20 വായിച്ചു. അപ്പൊ നമ്മൾ ഈ പഠിച്ചതിന്റെ എല്ലാം ഫലം പ്രയോജനം എന്താണെന്നാണ് ഇവിടെ നമ്മൾ 20ാമത്തെ ശ്ലോകത്തില്. അപ്പൊ നമ്മള് ഭാഗവതത്തില് 1-ാം സ്കന്ധം 1-ാം അധ്യായത്തില് 3ാമത്തെ ശ്ലോകം പറയുന്നു. ഏതാണ്? നിഗമ കൽപ്പതരോർ ഗളിതം ഫലം മുഖത്തിൽ നിന്ന് നിർഗമിച്ച ഏതാണ് ജ്ഞാനം. അതെ, നിഗമ കൽപ്പതരോർ ഗളിതം, വേദശാസ്ത്രങ്ങളുടെ എല്ലാം ഏതാണ്? കൽപ്പവൃക്ഷങ്ങളാകുന്ന വേദശാസ്ത്രങ്ങളുടെ എല്ലാം ഫലമാണ് എന്നാണ് പറയുന്നത്. ആ ഫലം നമ്മൾ ശുഗൻ എന്ന് പറയുന്നത് തത്തയായിരുന്നു അല്ലെ? രാധാറാണിയുടെ തത്തയാണ്. ശുഗ എന്നുള്ള വാക്ക് സംസ്കൃതത്തിലും തത്ത എന്നാണ് അർത്ഥം. പിന്നെ ഇവിടെ പിന്നെ രാധാറാണിയുടെ ശുഗയാണ് എന്തായിട്ട് മാറിയത്? ജനിച്ചത് ശുഗ മഹർഷിയായിട്ട് ജനിച്ചത് തന്നെ വ്യാസഭഗവാന്. അപ്പൊ തത്തയുടെ ചുണ്ടുകൊണ്ട് ഏതാണ് കോറലേപ്പിച്ച് വരുന്ന ഫലത്തിന് ഏത് ഫലമാണെങ്കിലും അതിന് കൂടുതൽ രുചിയുണ്ടാകും എന്നാണ് പറയുന്നത്. ഇവിടെ തത്ത തന്നെയായ ശുഗ മഹർഷിയുടെ അധരത്തിൽ നിന്ന് ചുണ്ടുകളിൽ നിന്ന് വീണ ഭാഗവതം ഭയങ്കര മധുരമുള്ളതാണ് എന്നാണ് പറയുന്നത്. ആ ഭാഗവതം കേൾക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടുമെന്നാണ്? കൃഷ്ണപ്രേമം കിട്ടും എന്നാണ് പറയുന്നത്. കൃഷ്ണപ്രേമമാണ് നമുക്ക് ഭാഗവതം പഠിച്ചാലും ഭഗവത്ഗീത പഠിച്ചാലും നമുക്ക് കിട്ടേണ്ടത് ഏതാണ്? കൃഷ്ണപ്രേമം. കൃഷ്ണപ്രേമ അവസ്ഥയിലെത്തിയാലേ നമുക്ക് എവിടെ എത്താൻ പറ്റുമോ? ഭഗവാന്റെ ധാമത്തില് എത്താനായിട്ട് പറ്റും. അപ്പൊ ഈ കൃഷ്ണപ്രേമം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതാണ് നമ്മൾ ഈ പഠിക്കുന്നതിന്റെ പ്രയോജനം. പ്രയോജന എന്ന വാക്ക് തന്നെയാണ് അവിടെ പറയുന്നത്. പ്രയോജന എന്ന് വെച്ചാൽ ഫലം, പഠിക്കുന്നതിന്റെ ഫലം. അപ്പൊ നമുക്ക് പഠിക്കുന്നതിന്റെ ഫലം എന്താണ്? വേദശാസ്ത്രങ്ങളാകുന്ന കൽപ്പവൃക്ഷമാണ്. എന്ത് ചോദിച്ചാലും തരുന്നതാണ് കൽപ്പവൃക്ഷം. അതിന്റെ പരിപക്വമായ ഫലം എന്നാണ് പറയുന്നത് ഭാഗവതത്തിന്. അതുപോലെ തന്നെ ഭഗവത്ഗീതയും എന്താണ്? ഭഗവാന്റെ വായിൽ നിന്ന് നേരിട്ട് വീണതാണ് അല്ലെ? വാണിയാണ്, ഭഗവാന്റെ വാണിയാണ്, ഭഗവത് വാണിയാണ്. ഭഗവാൻ നേരിട്ട് അർജുനന് ഉപദേശിച്ചു കൊടുത്തതാണ്. അപ്പൊ അതിന്റെ മഹത്വം അത്രത്തോളം ഉണ്ടല്ലേ. മറ്റൊരു വ്യാസദേവനാൽ രചിച്ച് ശുഗ മഹർഷിയാൽ പറയപ്പെട്ടതാണ്. ഇതാണെങ്കിലോ ഭഗവാൻ നേരിട്ട് തന്നെ അർജുനന് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ് നമ്മൾ ഈ പഠിക്കുന്നതും കേൾക്കുന്നതും. അപ്പൊ അതിന് കൂടുതൽ ഗുണമുണ്ടല്ലേ. അത് ആ ഫലം നമുക്ക് നുകരാനായിട്ട് അനുഭവിക്കാനായിട്ട് നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം വേണം, ഗുരുവിന്റെ കാരുണ്യം വേണം, പിന്നെ നമുക്ക് ശ്രദ്ധ വേണം, വിശ്വാസം വേണം, ആത്മാർത്ഥത വേണം അല്ലെ? ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവത്ഗീത നന്നായിട്ട് പഠിച്ച് ഭഗവാന്റെ വാക്കുകൾ അതേപോലെ നമുക്ക് വാണി അതേപോലെ കേട്ട് നമുക്ക് ജീവിതത്തിൽ പകർത്തി അങ്ങനെ നമുക്കും എവിടെ എത്താം? ഭഗവത് ധാമത്തിൽ എത്താം. അപ്പൊ അതാണ് ഈ പുരുഷോത്തമ യോഗയിലൂടെ പറയുന്നത്. അപ്പൊ എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്യാനായിട്ട് നമുക്ക് ഭഗവാൻ തന്നെ നമ്മുടെ അന്തരംഗ ശക്തിയായിട്ടിരുന്ന് നമ്മളെ അനുഗ്രഹിക്കാം. പോരാഞ്ഞിട്ട് ഭഗവാന്റെ വിശ്വാസ്യ പ്രതിനിധികളായിട്ടുള്ള ഗുരുക്കന്മാരുണ്ട്. ആ ഗുരുക്കന്മാരിലൂടെയും നമുക്ക് കൃഷ്ണപ്രേമം ആർജിക്കാനും ഭഗവത് ധാമത്തിൽ എത്താനും സാധിക്കാം എന്നാണ് ഈ ശ്ലോകങ്ങൾ 20 ശ്ലോകങ്ങളേ ഉള്ളൂ. ശ്ലോകങ്ങൾ പറയുന്നത്. വംശകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ നമോ നമഃ. वैष्णव भक्त वृंद की जय, श्रीला प्रभुपाद की जय, गुरु महाराज की जय, श्रीमद् भगवद गीता की जय। हरे कृष्ण कृष्ण രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ